Onnum Onnum Moonu powered by Josco Jewelers MCR PR Cotton Club. Sign a QR 5. ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. അപ്പൊ ഇന്ന് സ്വാഗതം ചെയ്യാൻ പോകുന്നത് മിനി സ്ക്രീൻ താരങ്ങളെയാണ്. പ്രത്യേകിച്ച് സീരിയൽ എന്ന് പറയുന്നത് മിനി സ്ക്രീൻ പ്രേക്ഷകരെ സംബന്ധിച്ചിടത്തോളം അവരുടെ സ്വന്തം കുടുംബക്കാരെ പോലെ, ഒരുപക്ഷെ സ്വന്തം വീട്ടിലെ ആൾക്കാരെ ബന്ധുക്കാരെ തിരിച്ചറിഞ്ഞില്ലെങ്കിൽ ഇവരുടെ സീരിയലിലെ ആൾക്കാരെ തിരിച്ചറിയുന്ന അവസ്ഥയാണിത്. കാരണം സീരിയൽ ഇത്രയും നന്നായിട്ട് പോവാനും കാരണം എത്രയും വർഷങ്ങളൊക്കെ എടുക്കും ചില സീരിയലുകൾ. അങ്ങനെ ഇവരെ കണ്ട് ഇവരോടുള്ള സ്നേഹം മൂത്ത് ഇവരെ ഒന്ന് പരിചയപ്പെടാനും ഇവരുടെ വിശേഷങ്ങൾ അറിയാനുമുള്ള ആകാംക്ഷ നിങ്ങൾക്ക് വളരെ വലുതാണ്. അതുകൊണ്ട് തന്നെയാണ് ഒന്നും ഒന്നും മൂന്നിൻ്റെ മിക്ക എപ്പിസോഡുകളും സീരിയൽ ആർട്ടിസ്റ്റുകൾ വരുന്നതും. നിങ്ങളുടെ ഗംഭീരമായ റിവ്യൂസ് കേൾക്കുമ്പോൾ നമ്മൾ കൂടുതൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന ആൾക്കാരെ കൊണ്ടുവരാൻ ഇനിയും ശ്രമിക്കുന്നതായിരിക്കും. നിങ്ങളുടെ ഒരുപാട് റിക്വസ്റ്റ് കൊണ്ട് തന്നെ നമ്മൾ ഇപ്രാവശ്യം കൊണ്ടുവന്നിരിക്കുന്നത് നിങ്ങൾക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരു സീരിയലിലെ വളരെ ഇഷ്ടപ്പെട്ട ഒരു സുന്ദര, അതായത് ഒരു ചക്കര മുഖമാണ് ഇദ്ദേഹത്തിന്റെ. ആര് കണ്ടാലും എടുത്തൊന്ന് ഓമനിക്കാൻ തോന്നുന്ന മുഖം, അങ്ങനെയാണ് എനിക്ക് തോന്നിയേക്കുന്നത്. ഇനി ഇദ്ദേഹത്തോട് സംസാരിക്കുമ്പോൾ ആ ഒരു ഇമേജ് മാറുമ്പോൾ ഇദ്ദേഹത്തിന്റെ ശരിക്കുള്ള സ്വഭാവം എന്താണ്, എങ്ങനെയാണ് എന്നുള്ള കാര്യം നമുക്ക് കൂടുതൽ അറിയാം. സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യാം സായ് കിരൺ റാം. എന്തായാലും ഒരു പക്ഷേ ഒരു ആക്ടർ ആദ്യമായിട്ടായിരിക്കും, നമ്മൾ ഒരുപാട് സീരിയൽ ആർട്ടിസ്റ്റ് ഇവിടെ ഈ ഷോസിൽ വന്നിട്ടുണ്ട്, പക്ഷെ ആദ്യമായിട്ടായിരിക്കും ഒരാള് പാട്ട് പാടിക്കൊണ്ട് വരുന്നത്. ഗംഭീരം സൂപ്പർ എൻട്രി ആയിരുന്നു. സായ് കിരണിനെ പറ്റി എല്ലാവർക്കും കുറേ പേർക്കൊക്കെ അറിയാം, പക്ഷെ എന്നാലും ജന്മം കൊണ്ട് ഒരു മലയാളി അല്ലെങ്കിലും മലയാളക്കാരെ മൊത്തം, മലയാള പ്രേക്ഷകർ മൊത്തം നിങ്ങളെ അങ്ങ് ഏറ്റെടുത്തു, അതൊരു വലിയ ഭാഗ്യമായിട്ട് തോന്നുന്നുണ്ടോ? ഭാഗ്യം അത്. പക്ഷേ ഇത്ര ഒരു വിജയം കിട്ടും ഞാൻ ശരിക്കും ജന്മം കൊണ്ട് ഏത് നാട്ടുകാരനാ ഞാൻ പറയട്ടെ, കണ്ണ് കണ്ടാ ഞാൻ പറയാം കന്നഡക്കാരനല്ലേ? ഇല്ല ഇല്ല, ബാംഗ്ലൂർ മൈസൂർ കർണാടക കന്നഡ ഒരുപാട് കൂടെ തെലുങ്ക് എല്ലാം ഞാൻ ഉദ്ദേശിച്ച ആ ഒരു ഇതാണ്, കന്നഡ തെലുങ്ക്. കാരണം എത്രയാണെങ്കിലും ഒരു മലയാളിനെ എനിക്ക് എത്ര എനിക്ക് എന്താണെന്നറിയില്ല, എനിക്ക് എന്നല്ല നമുക്കൊക്കെ തന്നെ തിരിച്ചറിയാൻ പറ്റും. അവർ എന്ത് ഇനി വെസ്റ്റേൺ ഡ്രസ് ഇട്ടാലും എന്ത് സ്റ്റൈലായിട്ട് മുടി കളർ ചെയ്തിട്ട് നടന്നാലും ഒരൊറ്റ നോട്ടത്തിൽ മനസ്സിലാവും. ഞാൻ എത്ര പേരോട് ചോദിച്ചിട്ടുണ്ട്, അവർ ചിലപ്പോൾ അറിയത്തില്ലാത്ത രീതിയിൽ മലയാളിയാണല്ലേ കണ്ടുപിടിക്കാൻ പറ്റും. നിങ്ങൾക്ക് അങ്ങനെ പറ്റാറുണ്ടോ ഒരു മലയാളിനെയും അല്ലെങ്കിൽ മറ്റേ തെലുങ്ക് ആയിട്ടുള്ള ആൾക്കാരെയും എന്തോ ഫേസിൽ വരെ ഒരു വ്യത്യാസം വരെ, അല്ലെങ്കിൽ കണ്ണുകൾ ഈ പൂച്ചക്കണ്ണൊക്കെ എനിക്ക് തോന്നുന്നു കൂടുതലും അവിടുത്തെ ആൾക്കാർക്ക് അതൊന്ന് കൂടുതൽ എന്റെ ഗ്രാൻഡ് മദർ മദർക്കും എനിക്കും മൂന്ന് പേർക്കും ക്യാറ്റൈസ് ഉണ്ട്. ഗ്രാൻഡ് മദർ മദർ എന്ന് പറയുമ്പോഴത്തേക്ക് ഈ കാര്യം പറയാണ്ടിരിക്കാൻ പറ്റത്തില്ല. കാരണം നമ്മൾ ഞാൻ കേട്ടപ്പോ ഞെട്ടിപ്പോയി. കാരണം സുശീലാമ്മയുടെ ഗ്രാൻഡ്സൺ ആണ് വന്നിരിക്കുന്നത്, കൊച്ചുമോനാണ് വന്നിരിക്കുന്നത്. സാക്ഷാൽ പ്ലേ ബാക്ക് സിംഗർ ഗായിക സുശീലാമ്മയുടെ കൊച്ചുമോനാണ് സായ് കിരൺ എന്നുള്ള വാർത്ത ഒരു പക്ഷേ ആൾക്കാർക്ക് ഇതൊരു പുതിയ അറിവായിരിക്കും. സുശീലാമ്മേനെയൊക്കെ എന്താ പറയാ, നമുക്ക് സുശീലാമ്മ ഒരു മലയാളി അല്ല അല്ലെങ്കിൽ പോലും പാട്ടുകാരെടുക്കുമ്പോഴത്തേക്കും അന്നും ഇന്നും എന്നും എല്ലാവരും ബഹുമാനത്തോടെയും സ്നേഹത്തോടുകൂടിയും അതേ മ്യൂസീഷ്യൻസ് എന്നല്ല എല്ലാവർക്കും സുശീലാമ്മയെ പോലെ ഒരു ലെജൻഡ്, അങ്ങനെ ഒരു ഇപ്പോഴാണ് നമ്മൾ എല്ലാവരും പറയും ശ്രേയാ ഘോഷാലിന്റെ കാര്യം പറയും, ജന്മം കൊണ്ട് അതായത് മലയാളി അല്ലെങ്കിൽ പോലും എങ്ങനെ മലയാളം പാട്ടുകൾ പാടുന്നു പറയും. പക്ഷെ അന്ന് സ്റ്റാർട്ടിങ് ടൈമിൽ തൊട്ട് നമ്മളൊക്കെ അത്ഭുതപ്പെട്ട് പോയ സുശീലാമ്മ ജാനകിയമ്മ ഇവരുടെ പാട്ടുകളാണ്. സുശീലാമ്മയുടെ ഒരു ഒരു ടാലന്റ് എന്ന് പറയുന്നത് എനിക്ക് നമുക്കൊന്നും വാക്കുകളിലൂടെ പറയാൻ പോലും പറ്റത്തില്ല. പക്ഷെ അങ്ങനെ ഒരു ഗ്രാൻഡ്സൺ ആയിട്ട് വന്നു, അതിനെപ്പറ്റി എന്താ തോന്നുന്നത്? ശരിക്കുള്ള റിലേഷൻ ഒന്നും കൂടെ പറഞ്ഞേ. ഫാദറോട് മദേഴ്സ് സിസ്റ്റർ, അച്ഛന്റെ ചിത്തി, അച്ഛന്റെ ചിത്തി, അച്ഛന്റെ ചിത്തി എന്ന് പറയുമ്പോ മദറോട് സിസ്റ്റർ അനിയത്തി. ഓ ശരി ശരി, അത്രയും ക്ലോസ് റിലേഷൻ ആണ് അല്ലേ. പാട്ടായിരുന്നോ ശരിക്കും ഒരു സ്വപ്നം? ഈ അഭിനയത്തിലോട്ട് എങ്ങനെയാണ് വന്നത്, എന്താണ് ജോലി ചെയ്തിരുന്നത്, ഈ ഈ മലയാളം സീരിയലിലോട്ട് എങ്ങനെയാണ് സായ് വന്നത്, ഈ വക കാര്യങ്ങളാണ് ഇനി നമുക്ക് അറിയേണ്ടത്. ആക്ച്വലി ഞാൻ ഐ വാണ്ടഡ് ടു ബി ആൻ ആക്ടർ. അവിടെ തെലുങ്കിൽ സ്ഥലം എവിടെയായിരുന്നു ജനിച്ച സ്ഥലം? ഹൈദരാബാദ്. സെറ്റിൽ ആയിരുന്നു ഞാൻ, ഫാദർ മദർ എല്ലാം. സോ അവിടെ സ്കൂളിന് ശേഷം ഐ വാണ്ടഡ് ടു ബി ആൻ ആക്ടർ. ഒരു ഒരു വാട്ടി സുശീലമ്മയുടെ സണ് മാരേജ് ഇൻവിറ്റേഷൻ കൊടുക്കാൻ രജനികാന്ത് കാണാൻ പോയി ഞങ്ങൾ ഫാമിലി. സോ അവര് കണ്ട സുശീലമ്മയുടെ കല്യാണം, സണ്ണോടെ കല്യാണം, സണ്ണോടെ കല്യാണം വിളിക്കാൻ വേണ്ടി രജനി സാറിനെ കാണാൻ പോയി. ഓ ശരി. യാ മീ ആൻഡ് മൈ ഫാദർ. തലവർ പേട്ട പാത്രിക ഐ പാക്കണം. സൂപ്പർ പടം, സൂപ്പർ. സോ അവര് കണ്ടപ്പോ ഹി ലുക്ക്ഡ് അറ്റ് മീ ആൻഡ് ഒരു ചൈൽഡ് ആർട്ടിസ്റ്റാ അങ്ങനെ ചോദിച്ചു. ദ മിനിറ്റ് ഹി ആസ്ക്ഡ് ലൈക്ക് ദാറ്റ് ഐ വാസ് ലൈക്ക് ഓ ഐ ഷുഡ് ബി ആൻ ആക്ടർ, ഐ ഷുഡ് ബി ആൻ ആക്ടർ. രജനികാന്ത് പറഞ്ഞു ഐ ഷുഡ് ബി ആൻ ആക്ടർ ഫിക്സ് ആയി.
அந்த பூதம் வந்து எனக்கு ஆக்டிங் அப்பத்தொட்டே മനസ്സിൽ അഭിനയം അഭിനയം കേറി അല്ലേ ഓക്കേ അപ്പം എങ്ങനെയാണ് ഈ മലയാളം സീരിയലിലോട്ട് വന്നത് അവിടത്തെ ഏതെങ്കിലും സീരിയലോ സിനിമയോ എല്ലാം കണ്ടിട്ടായിരുന്നു അത് മാട്ടി സ്റ്റാർ മൈൽ ഒരു ഷോ ഉണ്ട് കോയിലമ്മാനെ മാനമ്പാടിയിന്ന് തെലുങ്ക് ഓ ശരി ശരി ഈ സീരിയലിന്റെ തെലുങ്ക് ഉണ്ടായിരുന്നു അത് ഒരു വലിയ ഹിറ്റ് സൂപ്പർ ഹിറ്റ് സീരിയലാണ് ആ ആ സോ അതിനുശേഷം രഞ്ജിത് സാറും ആദിത്യൻ സാറും ദേവർ സെർച്ചിങ് ന്യൂ ആർട്ടിസ്റ്റിന് വേണ്ടി അപ്പോ എത്ര വർഷമായി ഈ സീരിയൽ അഭിനയിക്കാൻ തുടങ്ങിയിട്ട് വാനമ്പാടി കേരളത്തിൽ വന്ന് അഭിനയിക്കാൻ തുടങ്ങിയിട്ട് എത്ര നാളായി കേരളത്തിൽ വരുന്നത് തന്നെ ഈ ഒരു സീരിയലിന് വേണ്ടി ആയിരിക്കുമല്ലോ എത്ര വർഷത്തോളമായി വൺ ഇയർ ടു മന്ത്സ് ശരി അപ്പൊ എല്ലാരും തിരിച്ചറിയണു സംസാരിക്കാൻ വരുന്നു കാരണം അത്രയും ഹിറ്റ് ആയതുകൊണ്ടല്ലേ എല്ലാവർക്കും അറിയാം ഈ ആ സീരിയലിൽ നിന്ന് പക്കാ വേറൊരു ഗെറ്റപ്പിലല്ലേ ഇതാണ് യൂഷ്വലി ഇങ്ങനത്തെ കോസ്റ്റ്യൂംസ് അതേപോലെ എവിടെ നിന്ന് ഓടിയിട്ട് വന്നാണോ അല്ല എക്സസൈസ് കഴിഞ്ഞ് വന്ന് വേഗം ഒന്ന് വന്ന് പോയേക്കാം പക്ഷെ ഈ ഒരു സ്മാർട്ട് നന്നായി നല്ല രസമുണ്ട് കാരണം അതിന്റെ അകത്ത് എപ്പോഴും ഭയങ്കര ഒരു കുർത്ത കാരണം എനിക്ക് പാട്ടുകാരനായിട്ടാ അല്ലെ എന്തോ കണക്ഷൻ ഈ പാട്ടുമായിട്ട് ഇങ്ങനെ വരുന്നുണ്ട് അല്ലെ ഒരു ഒരു പാട്ടുകാരനക്ക് അന്ന് കുർത്ത കുർത്ത ഒക്കെ മാച്ച് ആവും നമുക്കൊരു കാര്യം ചെയ്യാം ഒരു കോ സ്റ്റാറിനെ കൂടെ വിളിക്കാൻ പോവുകയാണ് ഒരു കൂട്ടുകാരനെ വിളിക്കാൻ പോവുകയാണ് നമ്മളിങ്ങനെ നിന്ന് സംസാരിച്ചാൽ ഞാൻ ഇഷ്ടംപോലെ സംസാരിച്ചുകൊണ്ടിരിക്കും കൂട്ടുകാരനെ വിളിക്കുന്നതിന് മുൻപായിട്ട് ഇതൊരു പഴയ പാട്ടുകളുടെ എപ്പിസോഡ് ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വേണേ അങ്ങനെയാക്കി എടുക്കാം കാരണം പഴയ പാട്ടുകൾ ഇന്നത്തെ പുതിയ തലമുറയ്ക്കും സുശീലാമ്മയുടെ കാര്യം പറഞ്ഞ് നിർത്തുമ്പോൾ സുശീലാമ്മയുടെ തമിഴ് പാട്ട് കേട്ടു പക്ഷെ നമ്മൾ മലയാളികൾ എന്ന രീതിയിൽ സുശീലാമ്മയുടെ ഒരു ഒരു പാട്ടിന്റെ നാല് പേര് പാടിയിട്ട് ഞാൻ ആ നമ്മുടെ മഴവിൽ മനോരമ സംപ്രേഷണം ചെയ്യുന്ന ഭാഗ്യജാതകം എന്ന സീരിയലിലെ വളരെ നല്ലൊരു റോള് കൈകാര്യം ചെയ്യുന്ന ഒരു ആക്ടർ വന്നിട്ടുണ്ട് അപ്പൊ നമുക്ക് മൂന്ന് പേർ കൂടെ പിന്നെ എപ്പിസോഡ് ഗംഭീരമായിട്ട് തുടരാം റെഡി അമ്പാടി പൂങ്കുയിലേ ആടുമഞ്ജന പൂങ്കുയിലേ അമ്പാടി പൂങ്കുയിലേ പാടുമഞ്ജന പൂങ്കുയിലേ കറുത്ത ചന്ദ്രികതൻ കാളിന്ദി തീരത്തിൽ കറുത്ത ചന്ദ്രികയിൽ കാളിന്ദി Fawaz Zayani Oh my god ഇത്ര സുന്ദരനാണെന്ന് ഞാൻ വിചാരിച്ചില്ല പണ്ടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ത്രീകള് അല്ലെങ്കിൽ അവരെ ചുറ്റിപ്പറ്റിയുള്ള കഥാപാത്രങ്ങൾ പക്ഷെ ഇന്ന് മിക്ക സീരിയലും നോക്കുമ്പോ ഹിന്ദി സിനിമയിലെ വെല്ലുന്ന ആൾക്കാരെ പോലെയുള്ള ഭംഗി അങ്ങനെ ഹൈറ്റ് അല്ലെങ്കിൽ ഫിറ്റ്നസിന്റെ കാര്യം അല്ലെ ഇതിപ്പോ എന്താന്ന് പറയാ കണ്ടപ്പോഴേ പറഞ്ഞില്ല ബാഹുബലി മഹേന്ദ്ര ബാഹുബലി അതെ ആക്ച്വലി എന്റെ സീരിയലിൽ എന്റെ ഒരു ഫ്രണ്ട് ഉണ്ട് വിഷ്ണു എന്ന് പറഞ്ഞിട്ട് പുള്ളിനെ കളിയാക്കുന്നവരാണ് ഈ ബാഹുബലി അത് കുറച്ച് കുറച്ച് ബോഡി ഉള്ള ആൾക്കാർ എല്ലാരും ഇപ്പം ബാഹുബലി ബാഹുബലി എന്ന് വിളിക്കുന്നു അതിൽ ദേഷ്യമാണോ തോന്നുന്നത് ഇഷ്ടമാണോ തോന്നുന്നത് സന്തോഷമാണോ തോന്നുന്നത് അത് ആൾക്കാരുടെ വിളി ഡിപ്പെൻഡ് ചെയ്തിട്ട് ഇപ്പൊ കളിയാക്കി വിളിക്കുന്നവരുണ്ട് നന്നായിട്ട് കളിയാക്കി കഷ്ടപ്പെട്ടുണ്ടാക്കിയ ഒരു ബോഡിയാണ് ഒരു ദിവസം എത്രത്തോളം വർക്ക്ഔട്ട് ചെയ്താലും എത്രത്തോളം മുട്ട കഴിച്ചിട്ടൊക്കെ ഇത് ഉണ്ടാക്കുന്ന നമുക്കറിയാം അല്ലെ അറിയോ എനിക്കെന്തിനോലെ ബാഹുബലി എന്തായാലും നമ്മൾ അറിയാണ്ടാണെ പോലെ ഒരു ഒരു മൂന്നുപേരും ബ്ലാക്ക് ഇട്ടത് ഭയങ്കര ഞാൻ റിമിന്റെ ഒരു ഫസ്റ്റ് ഫാൻ ആണ് എങ്ങനെയാന്ന് വെച്ചാല് റിമി വിളിക്കാലോ അല്ലെ പിന്നെ വിളിച്ചു ഞാൻ ഫസ്റ്റ് ചിങ്ങമാസം പാടിയ സമയത്ത് എന്റെ വീട്ടില് ഞാനും എന്റെ ഉമ്മയും ഇരുന്നിട്ട് ടി വി കാണുമ്പോ അന്നൊരു കേരള സാരി കൊണ്ടുള്ള എന്തോ ഒരു ഡ്രസ്സായിരുന്നു ചെയ്തിരുന്നത് ഒരു ബോർഡർ ഒക്കെ ചെയ്തിട്ടുള്ള അപ്പൊ ഞാൻ അന്ന് എവിടെ പോയി കിടക്കായിരുന്നു അത് മാത്രമേ മാറ്റർ ഓഫ് ടൈം ആണല്ലോ അപ്പൊ ഞാൻ അന്ന് കാണണം കാണണം ഭയങ്കരമായിട്ട് ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു പിന്നെ അറിയാലോ ഇപ്പൊ വർഷത്തിന് ശേഷം ഇവിടെ വന്നിട്ട് അല്ലേ കല്യാണം പ്രാവശ്യം ട്രൈ ചെയ്ത അപ്പോ അയ്യോ അതെന്താ കഥ പറ അത് പറഞ്ഞാ എല്ലാം പറഞ്ഞിട്ട് ഒന്ന് പോവുള്ളൂ അപ്പൊ ഞാൻ അപ്പൊ നമ്മളമാര് ഇപ്പൊ നോർമൽ പുറത്തുള്ള ആൾക്കാർക്ക് ഒന്നും റിമിനെ ഒന്ന് കാണാൻ വിചാരിച്ചപ്പോ പുറത്തൊന്നും കൊണ്ടുപോലും കയറ്റി വിടൂല്ലല്ലോ അപ്പൊ അതുകൊണ്ട് ഒരു ആർട്ടിസ്റ്റ് ആയതുകൊണ്ട് മാത്രം
അവരുടെ മനസ്സിലുള്ളത് ഇങ്ങനെ വളരെ ഓപ്പൺ ആയിട്ട് തുറന്നു ഇഷ്ടപ്പെടുന്ന ഒരു ടൈപ്പ് കുറച്ച് ആൾക്കാർ. ഏത് ടോപ്പിക് പറയും, നാടിനെ പറ്റി പറയും, എന്നിട്ട് നമ്മൾ എന്താ പറഞ്ഞു നിർത്തിയത്? അങ്ങനെ അന്ന് മുതൽ കാണാൻ ആഗ്രഹിച്ചു ഇവിടെ വന്നപ്പോൾ. അതല്ല, കല്യാണത്തിന് എന്തോ പറഞ്ഞു, എന്തോ പൊളിഞ്ഞ കാര്യം പറഞ്ഞല്ല. ട്രാജഡി എന്ന് പറയുകയാണെങ്കിൽ, അല്ലല്ല സത്യം, ഇപ്പോ ആളിപ്പം വേറെ ഒരു ലൈഫിലായതുകൊണ്ട് നമ്മൾ അതിനെ പറ്റി അധികം പറയുന്നില്ല. എന്നാലും എന്നാലും നമുക്കൊരു കല്യാണം വേണ്ടേ? ഞാൻ ആക്ച്വലി ഇപ്പൊ എന്റെ ഹാപ്പി ആയിട്ട് ജീവിക്കുകയാണ്. ഞാനിപ്പോ അതിനു വേണ്ടിയിട്ടുള്ള ഓട്ടത്തിൽ. എന്തോ മനസ്സിൽ ഭയങ്കര ഒരു വിങ്ങൽ എനിക്ക് മനസ്സിലായി. വന്നപ്പോ തന്നെ മനസ്സിലായി അതെന്തോ എനിക്ക് അറിയത്തില്ല. പക്ഷേ ആ വിഷമം അങ്ങ് മാറ്റിയാലേ. പക്ഷെ എനിക്കറിയാം ഒരാളെ ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചു കഴിഞ്ഞാൽ അയ്യോ അങ്ങനത്തെ ഒരു വിഷമില്ല. ആ പെയിൻ, നമ്മുടെ പെയിൻ ആണല്ലോ നമ്മളെ ലക്ഷ്യത്തിലേക്ക് പോകാൻ വേണ്ടിട്ട് സപ്പോർട്ട് ചെയ്യുന്നത്. അപ്പൊ ആ പെയിൻ ഞാൻ ഒരു ഇതാക്കി എടുത്തു, ഒരു സ്ട്രെങ്ത് ആക്കി എടുത്തു. എന്താവശ്യം ഉണ്ടെങ്കിലും വിളിച്ചോ, സംസാരിക്കാം. എന്ത് എന്നോട് സന്തോഷം ആവശ്യത്തിന് അങ്ങനെയല്ല, മോട്ടിവേഷൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എല്ലാരും ഉപദേശിക്കും, പക്ഷെ എന്റെ ജീവിതം കൊഞ്ഞാട്ടെ, അത് വേറെ കാര്യം. അല്ലാതെ എല്ലാവരും കാര്യങ്ങൾ തന്നെ. ഇപ്പൊ ഒരാൾ ലവ് ഫെയിലർ ആയിട്ട് വന്നിട്ട് നമ്മൾ 100,000 ഐഡിയകൾ കൊടുക്കില്ല. ആ സമയം നമുക്കൊരു പ്രശ്നം, നമുക്ക് അത് അപ്ലൈ ചെയ്യാൻ പറ്റുന്നില്ല. ഇനി ഈ സായി എന്നുള്ള പേര്, ഇതാ രണ്ട് സായിമാരാണ് നിൽക്കുന്നത്. ശരിക്കും ഫവാസ് സയാനി അല്ലെ? ശരിക്കും നമ്മൾ ഇന്നേവരെ കേൾക്കാത്ത ഒരു പേര്. അത് ഞാൻ ജനിച്ചത് ബഹ്റൈനിലാണ്. അപ്പൊ സയാനി എന്ന് പറഞ്ഞ ഒരു റോയൽ ഫാമിലിയാണ്. അപ്പൊ റോയൽ ഫാമിലി ജനിച്ചില്ലെങ്കിൽ ആ പേരെങ്കിലും ഇരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് എന്റെ ഫാദർ ഇട്ടതാണ്. അല്ല, അനിയത്തി ഉണ്ട്, റിയ. അവള് ഫാമിലിയായിട്ട് സൗദിയിൽ സെറ്റിൽ ആണ്. ഓക്കെ, ഇതാണ് നമ്മുടെ സായിയുടെയും ഭവാ സായനയുടെയും വിശേഷം. ഇദ്ദേഹം ഇതുപോലെ പാട്ടും സീരിയലും ആക്ടിംഗ് മാത്രമായിട്ട് നിൽക്കുന്നു വിചാരിക്കണ്ടേ. ഈ അടുത്തൊരു വീഡിയോ കൊണ്ടിട്ട് നമ്മളെല്ലാം ഞെട്ടിപ്പോയത് പാമ്പ് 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 എന്ന് പറയുമ്പോഴത്തേക്കും നമ്മളിവിടെ കേട്ടേക്കുന്ന വാവാ സുരേഷ് മാത്രമേ കേട്ടിട്ടുള്ളൂ. പക്ഷെ അതിനുശേഷം നമ്മൾ പിന്നെ തേടി ചെല്ലുന്നത് സായി കിരണിലോട്ടാണ്. ഭയങ്കര വളരെ ഫേമസ് ആയ ഹൈദരാബാദിലെ വലിയൊരു പാമ്പ് പിടുത്തക്കാരനാണ് അല്ലേ? വീഡിയോ ഒന്ന് കാണാം. സായി പാമ്പ്. സായി ആണോ? അമ്മ ഉറക്കി കളഞ്ഞു. ഓക്കെ, എന്റെ അമ്മേ. എങ്ങനെ എങ്ങനെ, സാധാരണ ആരും പാമ്പെന്ന് കേൾക്കുമ്പോഴത്തേക്കും നമുക്കറിയാം നമ്മുടെ ജീവനെ പേടിയുള്ളവർ എല്ലാരും ഓടിക്കളയും. പക്ഷെ ഇതുപോലെ സീരില്ലാത്ത സമയത്ത് വിനോദം ഇത് തന്നെയാണ്, പാമ്പിനെ പിടിക്കാൻ പോകണം. എന്റെ ഹോബിയാ. അയ്യോ, അനിമൽസിനെ എനിക്ക് ഒരുപാട് ഇഷ്ടം. പക്ഷേ വീട്ടിൽ വളർത്താറുണ്ടോ പെറ്റ് ആയിട്ട്? ഇങ്ങനെ എനിക്ക് ഒരു 10-15 days ഏ പാമ്പ് റെസ്ക്യൂ ചെയ്താലും വീട്ടിൽ ഒരു 10-15 days ഇരിക്കും. ഒരു വി ഹാവ് എൻ അക്വേറിയം വിതൗട്ട് വാട്ടർ. സോ അത് വെച്ചിട്ട് ഏതാ ടെസ്റ്റിംഗ് ടെസ്റ്റിംഗ് അതൊക്കെ ഏതാവത് ഡിസീസ് ഉണ്ടാ ടിക്സ് ഉണ്ടാ ചെക്ക് ചെയ്തിട്ട് ഒരു 10-15 days ശേഷം ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് കുറിച്ച് ഇടത്തിൽ ഞങ്ങൾ റിലീസ് ചെയ്യും. ഇപ്പൊ ഒന്നും കൊണ്ടുവന്നു, ഫ്ലൈറ്റിൽ അനുവദിക്കില്ലല്ലോ. എങ്ങ ഓർഗനൈസേഷൻ ഒരു 3,000 ഫ്രണ്ട്സ് ഓഫ് സ്നേക്സ് സൊസൈറ്റി. എന്തൊക്കെ മനുഷ്യരല്ലേ ഓരോരുത്തർക്കും. സ്കൂൾസ്കും കോളേജസ്കും പോയി മക്കൾക്കെല്ലാം വിൽ എക്സ്പ്ലെയിൻ എന്ത് വിച്ച് സ്നേക്ക് ഇസ് വെനമസ്, ഏത് വെനം ഇല്ല, ഒരു ഇഫ് യു ബൈറ്റ്സ് യു എന്താ ചെയ്യണം, ഫസ്റ്റ് എയ്ഡ് എന്താ ചെയ്യണം, അതൊക്കെ ഞങ്ങൾ സ്നേക്സ് കൊണ്ടുപോയി ലൈവ് ഡെമോൺസ്ട്രേഷൻ. ഇമ്പോർട്ടന്റ് തിങ് ഇസ് യു ഷുഡ് നോട്ട് റൺ. അതായത് ഇപ്പൊ പാമ്പ് കടിച്ചു, അപ്പൊ നമ്മൾ സാധാരണ ഓടുന്നതിന് വരെ വളരെ സ്ലോ മോഷനിൽ ഇങ്ങനെ പോവുക. ബിക്കോസ് ബ്ലഡ് ഫ്ലോ ബോഡിയിൽ ജാസ്തി ആയാൽ വിഷം വൈറ്റൽ ഓർഗൻസ്ക്ക് പോകും. ഒരു വൈറ്റൽ ഓർഗൻ ക്രോസ് ചെയ്തിട്ട് പോയാൽ പോയിസൺ, അത് വൈറ്റൽ ഓർഗൻ ക്ലോസ് ആവും.
കിഡ്നി ഇൻറ്റസ്റ്റൈൻസ് ഇനി ആരെയും പാമ്പ് കൊത്താണ്ടിരിക്കട്ടെ, കൊത്തിയാൽ ഉടനെ ഈ നമ്പർ മേടിച്ച് വെക്കുക. പുള്ളി എവിടെയാണെങ്കിലും പെട്ടെന്ന്. ഹൈദരാബാദുകാർക്ക് എല്ലാവർക്കും ഭയങ്കര ആശ്വാസമാണല്ലേ. ചിരഞ്ജീവി, പവൻ കല്യാൺ ഇവരുടെ വീട്ടിലെല്ലാം, നാഗാർജുന വീട്ടിൽ പോയി റെസ്ക്യൂ ചെയ്തിട്ടുണ്ട്. ശരി, അപ്പൊ ഒരു കാര്യം, നമുക്ക് ഒരു ഗെയിം പോവാം. ഇപ്പൊ എന്തായാലും ഇവര് നല്ല നമുക്ക് ഒന്നൂന്ന് മൂന്നിന് പറ്റിയ ആൾക്കാരാണ്. എന്താ പറയാ, ഈ ഗെയിമും തമാശയും കളിയും ഇതൊക്കെ നല്ല ആക്ടിവിറ്റീസ് ഇഷ്ടപ്പെടുന്ന ആൾക്കാരായതുകൊണ്ട് ഇത് ഭയങ്കര രസമുള്ള ഗെയിമാണോന്ന് വെച്ചാൽ നിങ്ങളുടെ കയ്യിൽ, നിങ്ങൾ അത് എടുക്കുന്ന രീതിയിലിരിക്കും. പ്രോപ്പർട്ടീസ് വരട്ടെ. ഭയങ്കര രസമുള്ള ഒരു ഗെയിമാണ് ഇനി വരാൻ പോകുന്നത്. എന്റെ വലതും ഇടതുമായിട്ട് കുറെ സാധനങ്ങൾ, ഒരു വീട് മാറാനുള്ള സാധനങ്ങൾ എല്ലാം തന്നെ വെച്ചിട്ടുള്ള പോലെ തോന്നുന്നു. ഇതിന്റെ രസം എവിടെയാന്ന് വെച്ച് കഴിഞ്ഞാല്, ഒരേ സമയം ഏറ്റവും കൂടുതൽ സാധനങ്ങൾ എടുത്തോണ്ട് ഈ സൈഡിൽ നിന്ന് ആ സൈഡിലോട്ട് മാറുന്നതാണ്. പ്രത്യേകിച്ച് ആണുങ്ങൾക്ക്, പുരുഷന്മാർക്ക് അല്ലെങ്കിൽ ഇതുപോലത്തെ സാധനങ്ങൾ എടുക്കുക, വീട് ദാവശ്യം ഭാരമുള്ള സാധനങ്ങൾ തുടങ്ങും. അത് പെണ്ണുങ്ങളെക്കാളും കൂടുതൽ നിങ്ങൾക്കാണ് അതിനുള്ളൊരു സാമർഥ്യം. ആ അങ്ങനെയുണ്ട്. അത് എത്രയാണ് നിങ്ങൾക്ക് തന്നെ ദൈവം പുരുഷനെ അത് ശക്തിയിലും ഒക്കെ സൃഷ്ടിച്ചിരിക്കുന്ന ഒരു സംശയമില്ലാത്ത കാര്യമാണ്. പക്ഷെ ഇത്രയും കാര്യം, ഇതൊരു ആരോഗ്യത്തിന്റെ കാര്യമല്ലേ ഇവിടുത്തെ മാറ്റർ. ഇവിടെ ബുദ്ധിയും ഉപയോഗിച്ച് സാധനങ്ങൾ എത്ര നിമിഷ സമയം കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ചേഞ്ച് ചെയ്യണം. ഓക്കേ സായി, നമ്മൾ ഒറ്റയടിക്ക് എല്ലാം കൂടി എടുക്കണം? എല്ലാം കൂടി എടുക്കണം, ഇല്ല ഇൻസ്റ്റാൾമെന്റ്സിൽ കൊണ്ടുപോകാൻ പറ്റും? പറ്റില്ല, അതില്ല. ഒറ്റ ഇത് പ്രാവശ്യം എത്ര സാധനങ്ങൾ അങ്ങോട്ട് കൊണ്ടുപോകാൻ പറ്റും? അത് നിങ്ങളുടെ തലയിലിടാം, കാലിലിടാം, വയറ്റിലിടാം, എവിടെയെങ്കിലും ഇടണം. ആ ഈ സൈഡിൽ നിന്ന് ഈ സൈഡിലോട്ട് പോവാ, ഈ സൈഡിൽ നിന്ന് ഈ സൈഡിലോട്ട് പോവാ. ഓക്കേ, റെഡി, മത്സരം തുടങ്ങാൻ പോവുകയാണ്. റെഡി, 1 2 3 സ്റ്റാർട്ട്. അല്ല ഞാൻ ചോദിക്കട്ടെ, ഇതിനു മുമ്പ് വീട് ഷിഫ്റ്റിംഗ് അങ്ങനെ പരിപാടി ഉണ്ടായിരുന്നു? സ്ഥിരം അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി കൊടുക്കലേ കലക്കി. ഇതിന് ഭയങ്കരമായി പോയി. ഇവിടെ ഒരാൾ ആലോചിച്ച് പെറുക്കി, നേരെ മറിച്ച് ഈ സൈഡിൽ ഒരു 10 പാമ്പിനെ ഇട്ടിരുന്നെങ്കിൽ പുള്ളി പുല്ല് പോലെ അങ്ങോട്ട്. എത്ര പാമ്പ് കടിച്ചിട്ടുണ്ടെന്നറിയാവോ? എത്ര പ്രാവശ്യം ആശുപത്രിയിലായിട്ടുണ്ട്? 9-10 times. അയ്യോ, നിസ്സാരമായിട്ട് പറഞ്ഞു, 10 പ്രാവശ്യം ഒക്കെ ആശുപത്രിയിലായിട്ടുണ്ട്. എന്നാലും പോയി പിന്നെയും പാമ്പിനെ പിടിക്കും. ഓൺലി ഫസ്റ്റ് ടൈം ദാ പേടി വരും, സെക്കൻഡ് ടൈം പേടിയില്ല. ഫസ്റ്റ് ടൈം അന്ന് വിഷം ഏറുമ്പോ ഒരുപാട് പേടി വരും. ശരി, അപ്പൊ നീല കളർ, പച്ച കളർ അങ്ങനെയൊക്കെ ആയിട്ടുണ്ടോ? ബ്ലൂയിഷ് ആവും അവിടെ. എന്റെ ദൈവമേ, അപ്പൊ അതൊക്കെ വിട്ടേ. ഇവിടുത്തെ മത്സരത്തിന്റെ വിജയമായിട്ടിരിക്കുന്നത് ഫവാസ് സയാനിയാണ്. അടിപൊളി നമ്മുടെ എന്താ പറയാ, രണ്ട് സ്റ്റാർസ് ഫവാസ് സയാനി, സായി കിരൺ രണ്ടുപേരും. ഞാൻ സത്യം പറയാലോ, എനിക്ക് ചില എപ്പിസോഡുകൾ തുടങ്ങാൻ വേണ്ടി അയ്യോ ഇനി എന്താ ഇവരെ അറിയത്തില്ല. പക്ഷെ ഇവർ രണ്ടുപേരെയും, ഭവാസിനെയൊക്കെ ഞാൻ ആ ഞങ്ങൾ എപ്പിസോഡിന് കയറുന്നതിന് മുമ്പ് മിണ്ടിയിട്ട് പോലും ഇല്ല. പക്ഷെ സ്റ്റേജ് വെച്ച് ചില ആൾക്കാരുമായിട്ട് നമുക്ക് പെട്ടെന്ന് അങ്ങ് സായിനെ ഓൾറെഡി ഇതിനു മുമ്പ് ഞാനൊരു സ്ഥലത്ത് വെച്ച് ചാനലിന് വേണ്ടി പരിചയപ്പെട്ട് സംസാരിച്ചിട്ടുണ്ട്. പക്ഷെ എന്നാലും ദൈവം സഹായിച്ച് നന്നായിട്ട് തുറന്ന് സംസാരിക്കുന്ന ആൾക്കാരെ കിട്ടുമ്പോൾ പിന്നെ നമുക്ക് എനിക്ക് തിരിഞ്ഞു നോക്കേണ്ട ആവശ്യമില്ല എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് എന്നോട് എന്തൊക്കെയോ പറയാൻ നിങ്ങൾ ഇങ്ങനെ വെമ്പല് കൊണ്ടിരിക്കുന്നതായിട്ട്. സായി, ഇതുപോലെ പാമ്പ് പിടുത്തം മാത്രമല്ലാണ്ട് വേറെ ഇനി ഇതേപോലെ സായിയുടെ പ്രധാനപ്പെട്ട പരിപാടികൾ എന്തൊക്കെയാണ്? സായിയുടെ 35 തെലുങ്ക് പടത്തിലെ ഹീറോ ആയിരുന്നു, അത് ഞങ്ങളെ എന്നെ ഞെട്ടിച്ച ഒരു കാര്യമാണ് അല്ലേ? 33 films. 33 പടം. അവിടെ ഏറ്റവും ഹിറ്റായ തെലുങ്ക് പടം ഏതായിരുന്നു? ഫസ്റ്റ് ഫിലിം ഒരുപാട് ഹിറ്റായി, അത് നിറം എന്ന റീമേക്ക്. ഓ, അത് ശരി. മലയാളം അതിൽ ചാക്കോച്ചനായിട്ടാണ് അഭിനയിച്ചത്. അതിലെ പാട്ടുകാരൻ ക്യാരക്ടർ ഉണ്ടല്ലേ, അതായിട്ട് അഭിനയിച്ചു. അതായിട്ട് അഭിനയിച്ചു. ദാറ്റ്സ് വാസ് മൈ ഫസ്റ്റ് ഫിലിം. ഇറ്റ് റാൻ ഫോർ 375 days. ഡയലോഗ് പറഞ്ഞിട്ട് ഒരു തെലുങ്ക്, ഇപ്പൊ എന്നോട് എന്താ ചോദിച്ചാൽ എനിക്ക് മനസ്സിലാവുമെന്ന് നോക്കട്ടെ. എന്തെങ്കിലും തെലുങ്കില് നല്ല കാര്യം പറയണേ. ദേഷ്യം കൊണ്ട് ഇനി ഉള്ളതെല്ലാം മനസ്സിലുള്ള. കാളിക ഉണ്ടെന്നപ്പോൾ ഏം ചെയ്തിട്ടുണ്ടാരു?
ഒരു മിനിറ്റ് ഒന്നുകൂടെ మీరు ఖాళీగా ఉన్నప్పుడు ఏం చేస్తూ ఉంటారు നമ്മുടെ ഗുണം നമ്മൾ എന്താ ചെയ്യല നമ്മൾ ഇപ്പോ അറിയില്ലാത്ത ഒരു ലാംഗ്വേജ് കേൾക്കുമ്പോൾ നമ്മൾ അവരുടെ മുഖത്തൊന്ന് കണ്ടുപിടിക്കണം ഒന്നുകൂടെ പറ మీరు ఖాళీగా ఉన్నప్పుడు ఏం చేస్తూ ఉంటారు ఎక్స్‌ప్రెషన్ మాటికల ఎక్స్‌ప్రెషన్లోడే എനിക്ക് മനസ്സിലാ നേരിയ പറ మీరు ఖాళీగా ఉన్నప్పుడు ఏం చేస్తూ ఉంటారు എങ്ങനെയാണ് ഈ ഫീൽഡിലോട്ട് വന്നത് ഇല്ല ഇല്ല ഏകദേശം ഫ്രീ ആയിരിക്കുമ്പോ എന്താ ചെയ്യും ഓ അതാണ് ചോദിച്ചത് ആവും അങ്ങനെ പറയാൻ പറ്റില്ല വേറെ വേറെ എന്തെങ്കിലും കുറച്ചുകൂടി മനസ്സിലാവുന്ന രീതിയിൽ నేను ఇక్కడ షూటింగ్ అయిపోయిన తర్వాత త్రివేంద్రం కెళ్ళి అక్కడి నుంచి మలయాళం ఇది స్టార్ట్ చేయబోతున్నాను షూటింగ్ ని വേണ്ടി తిరువనూరుత వന്നിട്ടാണ് ഞാൻ മലയാളം പഠിക്കാൻ വേണ്ടി സ്റ്റാർട്ട് ചെയ്തത് ഇല്ല ഇന്ന ഷൂട്ടിങ് കഴിഞ്ഞിട്ട് ഞാൻ ത്രിവേണ്ടം പോയി അവിടെ ഒരു മലയാളം ശരി അപ്പൊ ഇത്രയും പറഞ്ഞ സ്ഥിതിക്ക് നിറം എന്ന സിനിമയില് 375 ദിവസം തെലുങ്കിൽ ഹിറ്റായ നാക്കു ചാവേലി എന്നുള്ളൊരു നാക്കു ചാവേലിന്റെ എന്താ തരുമോ മീനിങ് എന്താ എനിക്ക് മരിക്കണം ഒരുപാട് പേര് ആഗ്രഹിക്കുന്നുണ്ടല്ലോ പ്ലീസ് അതെങ്കിൽ ആഗ്രഹമില്ലാതെ അങ്ങനെയാണോ ഞാൻ പറഞ്ഞത് എന്താ ദൈവമേ അങ്ങനെ പാമ്പിനെ കൊണ്ട് തീർക്കാന്നല്ലേ അങ്ങനെ സായി ഇങ്ങനെ തകർത്തോണ്ടിരിക്കുമ്പോൾ ഫവാസ് സയാനിക്ക് അടുത്ത എന്തൊക്കെയോ റെഡിയാക്കി വെച്ചു എന്റെ വിഷമത്തിലായി മനസ്സിമേ തകർന്നിരിക്കും തളർന്നു കേറുവരിയല്ലേ തകർക്കാൻ പോവല്ലേ ഫവാസ് ഇതിനു മുൻപ് ഫസ്റ്റ് സീരിയലാണോ ഈ ഭാഗ്യ ജാതകം എന്റെ ഫസ്റ്റ് സീരിയല് ശക്തി എന്ന് പറയുന്ന തമിഴ് സീരിയലാണ് അത് ട്രിവാൻഡ്രത്തുനിന്നാണ് അത് ഷൂട്ട് ചെയ്തത് ഈ കോഴിക്കോട് നിന്ന് തമിഴ്നാട്ടിലോട്ട് പോയി ഞാൻ സൺഡേ 10 o'clock അല്ലേ ഓ ഇപ്പോ അഭിനയിക്കുന്നുണ്ടോ അത് കഴിഞ്ഞ ഒരു ഭയങ്കര ഹിറ്റ് ആയിരുന്നു ആ സീരിയൽ ഓ അത് ശരി അപ്പോൾ ഞാൻ മോഡലിംഗ് ചെയ്യുന്നുണ്ടായിരുന്നു അതേ സമയം ഒരു 40 സിനിമയിൽ ഞാൻ ജൂനിയർ ആർട്ടിസ്റ്റ് ആയിട്ട് ഇവിടെ മലയാളത്തിൽ വർക്ക് ചെയ്തിട്ടുണ്ട് ഓ അത് ശരി ശരി അപ്പോൾ അങ്ങനെ മോഡലിംഗ് ചെയ്യുന്നുണ്ട് അങ്ങനെ ഇത് നടക്കുന്ന സമയത്ത് എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട് ദീപൻ എന്ന് പറഞ്ഞിട്ട് പുള്ളി സീരിയൽ ഒക്കെ ചെയ്തായിരുന്നു ഓ ശരി അപ്പൊ പുള്ളി എന്റെ അടുത്ത് പറഞ്ഞു ഇങ്ങനെ ഒരു തമിഴ് സീരിയലിന്റെ ഒരു ഓഡിഷൻ ഉണ്ട് നീ ഒന്ന് ഫോട്ടോ അയച്ചു നോക്കുന്നു ട്രിവാൻഡ്രത്താണ് ഷൂട്ട് നടക്കുന്നത് അത് നമ്മള് മൂന്നാർ ഒക്കെ ചീറ്റ് ചെയ്യാൻ വേണ്ടിട്ട് നമ്മള് പൊത്തംകൂട് മൂന്നാർ ചതിക്കാനോ മൂന്നാർ പോലെ അപ്പം ഞാൻ ഫോട്ടോ അയച്ചു അങ്ങനെ എന്നെ സെലക്ട് ചെയ്തു അങ്ങനെയാണ് ഫസ്റ്റ് സീരിയൽ പിറ്റേന്ന് മുതലാണ് ആക്ച്വലി ഞാൻ ഭയങ്കര സന്തോഷത്തോടെ അഭിനയിക്കാൻ എന്താ കണ്ടോ കോഴിക്കോട് അല്ലെങ്കിൽ കണ്ണൂർ മലപ്പുറം ഈ കാസർഗോഡ് ഈ ഭാഗത്തുള്ള ആൾക്കാരൊക്കെ ഒരു 18-19 വയസ്സ് തൊട്ടേ അപ്പൊ തന്നെ എല്ലാവരും പിന്നെ വേറൊരു ഓപ്ഷൻ ഇല്ല കൂടുതലും ഗൾഫിലോട്ട് പോവുക കുടുംബം നോക്കുക അല്ലെങ്കിൽ അങ്ങനത്തെ കാര്യങ്ങളാണ് പക്ഷേ ഫവാസിന്റെ മനസ്സിൽ അഭിനയം ഭയങ്കര ആഗ്രഹമായിരുന്നു അതിനുവേണ്ടി ട്രൈ ചെയ്തു നമ്മൾ ഒരുപാട് ആഗ്രഹിച്ച കഴിവുണ്ടെങ്കിൽ ആഗ്രഹിച്ചാൽ ആ സ്വപ്നത്തിലോട്ട് എത്തിച്ചേരും എന്നുള്ള എക്സാമ്പിൾ ആണിത് ഇപ്പം സായി ചെയ്ത് പാട്ട് പാടില്ലോ അതുപോലെ ഫവാസിന് എന്തെങ്കിലും ഒരു ആക്ടിങ്ങിന്റെ എന്തെങ്കിലും പറഞ്ഞു എന്നെ ഒറ്റ കൊടുത്ത് എന്നെ പോലീസ് സ്റ്റേഷനിലാക്കി ഞാൻ ഇനി വരില്ല എന്നൊക്കെ വിചാരിച്ചു ഞാൻ റിമിനോട് ചോദിക്കാം റിമി നീ എന്നാ നനച്ച ഏതോ നീ സൊന്നതിനാല പോലീസ് എന്നെ പോട്ട് ഉള്ള വെപ്പാ ഞാൻ തിരുമ്പി വരാൻ മാട്ടെ അപ്പൊ നനച്ച നീ അപ്പൊ നനച്ച നീ നനച്ച എങ്കിട്ട ഇരുന്ന് ഏൻ സോറ് സാപ്പിട്ട് എനക്കേ ദ്രോഹം പണ്ടിയാ ഉന്നെല്ലാം വന്ന് ഇതാണ് ഒന്നും ഒന്നും മൂന്ന് എന്തും പ്രതീക്ഷിക്കാണ്ട് എവിടുന്നും ഒരു അടിയാണ് അത് ഭയങ്കര രസമായിരിക്കും നല്ല രസമുള്ള കുറച്ച് ഫണ്ണി ടാസ്ക് നിങ്ങൾക്ക് വേണ്ടി ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട് ഓക്കെ നമ്മുടെ ടാസ്ക് റൗണ്ടിൽ നമുക്ക് 5 ടാസ്ക് ആണ് മൊത്തം തരാൻ പോകുന്നത് അതിൽ നിങ്ങൾ ഇന്നേ വരെ ചെയ്തിട്ടുള്ളതാണോ ചെയ്തിട്ടില്ല അതൊന്നും നമുക്ക് അറിയേണ്ട കാര്യമില്ല ഇവിടെ ഏറ്റവും ഭംഗിയായിട്ട് ഏറ്റവും രസകരമായിട്ട് ആര് ചെയ്യുന്നു എന്നുള്ളൊരു വലിയൊരു മത്സരമാണ് നമ്മൾ ഏതാനും നിമിഷങ്ങൾക്കകം നമ്മളിവിടെ കാണാൻ പോകുന്നത് ടാസ്ക് നമ്പർ 1-ലോട്ട് പോവുകയാണെങ്കിൽ നല്ലവനാന്ന റൊമ്പ നല്ലവനെന്ന അർത്ഥം അതിന്റെ ഈ വരി എവിടെയും കേട്ടിട്ടുണ്ടോ ഇത് നല്ലവനാന്ന നല്ലവൻ അന്ന റൊമ്പ നല്ലവനെന്ന അർത്ഥമില്ല അതറിയോ ഞാൻ ചോദിച്ചല്ലേ ശരി ഏറ്റവും ഭംഗിയായി കുട്ടിയെ ഒരുക്കുക അതെ ഇവിടെ കുട്ടിയായിട്ട് അഭിനയിക്കുന്നത് ഞാനായിരിക്കും എന്നെ ഏറ്റവും ഭംഗിയായിട്ട് നിങ്ങൾ ഒരുക്കണം നിങ്ങൾ കണ്ണടച്ചോ ഞാനിപ്പോ കുട്ടിയായിട്ട് വരാം ആ കുഞ്ഞു ഡ്രസ്സിങ് കേട്ടോ വേമ്പ ഞാൻ സ്കൂളിൽ പോയിക്കൊണ്ടിരുന്ന ആ ഉടുപ്പിങ് കൊണ്ടുവാ
രണ്ട് കുഞ്ഞ് സ്റ്റാർസ് ലിറ്റിൽ സ്റ്റാർസ് വന്നിരിക്കുകയാണ്. ഒന്നും ഒന്നും മൂന്നിൽ വന്നിരിക്കുകയാണ്. നമ്മൾ നിങ്ങൾ രണ്ടുപേരും ഇവർ രണ്ടുപേരും ഞങ്ങൾ ഒരു ചെയറിൽ ഇരുത്തും. ഏറ്റവും ഭംഗിയായിട്ട് ആരെയാണ് ഒരുക്കുന്നത്? അങ്കിൾമാർ നിങ്ങളെ ഒരുക്കാൻ പോവാണ് കേട്ടോ. അപ്പൊ രണ്ടുപേരുടെ പേരെന്ന് പറഞ്ഞ ഇതാരാണ്? സുഗുരുദ ഇത് അനുഗ്രഹ അനുഗ്രഹ കുട്ടി സുഹൃത്ത് കുട്ടിയാണ്. അമ്മമാർക്ക് മാത്രമല്ല പിള്ളേരെ ഒരുക്കാൻ, അച്ഛന്മാരും അച്ഛന്മാരും നന്നായിട്ട് ഒരുക്കുക. ആരാണ് അങ്ങനെ ഇപ്പൊ അങ്ങനെ ഇങ്ങനെയൊന്നും അല്ലല്ലോ. അപ്പൊ നിങ്ങളുടെ സ്വന്തം കുഞ്ഞുമാവിയായിട്ട് ഇത് അനുഗ്രഹനെ മേടിക്കുക, സുഹൃത്തിനെ മേടിക്കുക. നിങ്ങളുടെ കൊച്ചു, നിങ്ങൾക്കൊരു കൊച്ചുണ്ടായിരുന്നെങ്കിൽ അതിനെ നിങ്ങൾ എങ്ങനെ ഒരുക്കാൻ ആഗ്രഹിക്കും? പ്രത്യേകിച്ച് പെൺകുട്ടികളെ ഒരുക്കാൻ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടം. റെഡി, 1 2 3 സ്റ്റാർട്ട്. നോക്ക്, ആർക്കാ ഇതൊന്നും അറിയത്തില്ലെന്ന് പറഞ്ഞേ. അല്ല, ഇരുന്ന് കൊടുത്തേക്കോ. മാല വള കമ്മലൊക്കെ യൂസ് ചെയ്യേ. ഇവിടെ മോശല്ല മതി, നിങ്ങളീ കണ്ണിൽ തന്നെ പിടിക്കാതെ വേറെ ഐറ്റംസ് ഉണ്ടെന്ന്. എവിടെ ഉണ്ടല്ലേ? ഞാൻ എന്നിട്ട് ലാസ്റ്റ് കസേരയിൽ എണീപ്പിച്ച് തീർത്തണം കേട്ടോ. കസേരയിൽ എണീപ്പിച്ച് 7 കസേരയിൽ എണീപ്പിച്ച്. അതെ, കസേര 8 വേറെ ഏതാണ് ഐറ്റം ഉണ്ടോ? ഇത് പിടിക്കണേ. 9 ഇങ്ങനെ പിടിക്കണേ. 10 നോക്കട്ടെ എന്തൊക്കെ ചെയ്തേക്കാം നോക്കട്ടെ. നല്ല ലൈറ്റ് ആയിട്ട് ഐഷാഡോ കൊടുത്തു. ഓ, കണ്ണിന്റെ മുകളിൽ ഐലൈനർ വരച്ചതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. നല്ല ചേരുന്ന ഒരു പിങ്ക് ലിപ്സ്റ്റിക് കൊടുത്തിട്ടുണ്ട്. പിന്നെ അത്യാവശ്യം റൂഷ് ഇട്ടിട്ടുണ്ട്. ചേര് എല്ലാ മാല എടുത്തിട്ടില്ല, നല്ലൊരു നല്ല മാല ഇട്ടിട്ടുണ്ട്. ഇനി അനുഗ്രഹ കുട്ടിനെ നോക്കട്ടെ. എന്റെ പൊന്നെ, എന്തൊരു തങ്കക്കൂടം പോലെ ഇരുന്ന് കുഞ്ഞുമാവിനോ. പക്ഷെ നോക്ക്, എനിക്ക് ഐലൈനർ ആണ് അത്ഭുതപ്പെടുന്നത്. സാധാരണ പെൺകുട്ടികൾക്ക് പോലും ഐലൈനർ എഴുതാൻ ഇച്ചിരി പാടാം. പക്ഷെ ഇത് ഇതിനു മുമ്പ് ആർക്കെങ്കിലും എഴുതി കൊടുത്തിട്ടുണ്ടോ? കൊച്ചു പിള്ളേർക്ക് അത് ഭയങ്കര കറക്റ്റ് ആയിട്ട് ഐലൈനർ. പക്ഷെ പെരുകം കുറച്ച് ഒരു കുറച്ച് ഇതാക്കി ലിപ്സ്റ്റിക്ക്. എന്നാലും കുഴപ്പമില്ല, റൂഷൊക്കെ മുഖത്ത് മുഖത്ത് ഫുൾ ഇടുന്ന സാധനമല്ല റൂഷ്, കവിളിൽ മാത്രമാണ് കേട്ടോ. പക്ഷെ എന്നാലും സമ്മതിക്കണം, ഒരു പരിചയമില്ലാത്തൊരു മേഖലയില് നിങ്ങൾക്ക് കിട്ടുന്ന മേക്കപ്പ് സാധനങ്ങൾ വെച്ച് ഇത്രയും ഭംഗിയാണ്. എനിക്ക് നിങ്ങൾ രണ്ടുപേർക്കും പിള്ളേരുണ്ടാവണ, അവർ ഭയങ്കര നല്ല അച്ഛന്മാരായി, നല്ല ഭാഗ്യം ചെയ്ത പിള്ളേരായിരിക്കും. പിന്നെ അമ്മ ഇത്തിരി തിരക്കാണല്ലോ, അച്ഛൻ നിങ്ങളെ പൊന്നുപോലെ നിങ്ങളുടെ മക്കളെ ഒരുക്കും എന്നുള്ളത് നമുക്ക് മനസ്സിലായി. എനിക്ക് തോന്നുന്നു കുറച്ചുകൂടി നീറ്റ് ആതാ. ഓക്കെ, അപ്പൊ സായി സൂപ്പർ. മോള് മോള് വിഷമിക്കണ്ടിയുടെ വക ഒരു കെട്ടിപ്പിടുത്തോ ഒരു നമുക്ക് പോവാം. ഒന്ന് ഒന്ന് മൂന്ന് കാണാറുണ്ടോ? ഇഷ്ടാണോ? എന്നെ ഇഷ്ടാണോ? ഈ അങ്കിളിനെയോ ഇഷ്ടം? എല്ലാരും ഇഷ്ടം. പ്രീമിയാന്റെ ഒരു സമ്മാനം തരാൻ പോവാണ്. മുട്ടായി ഇഷ്ടാണോ? ഏ പറ. ഇനിയിപ്പോ പോട്ടെ, അമ്മമാരിങ്ങനെ നിങ്ങളെ നോക്കി അവിടെ ഇരിപ്പുണ്ട്. കൊറേ നേരം മുമ്പ് വന്നതാ. ടാറ്റ ബൈ ബൈ പറഞ്ഞിട്ട് പോ. ഒരു ഫ്ലൈങ് കിസ്. കൈ പിടിച്ച് പോക്ക് രണ്ടുപേരും. ക്ലാസ് നമ്പർ 2 എന്താണെന്ന് നോക്കാം. തല കൊണ്ട് പ്രസ് ചെയ്ത് വരയ്ക്കപ്പുറം കടക്കുക. നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഈ തലപ്പാവ് വെച്ചിട്ട്, രണ്ട് തലപ്പാവ് വെച്ചിട്ട് നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും തല ചേർത്ത് പിടിച്ചിട്ട് ഈ വരയ്ക്കപ്പുറം ആരെയാണ് എത്തിക്കുന്നത്? ചെറിയൊരു ചെറിയൊരു നല്ലൊരു ഭയങ്കര രസമുള്ള ഒരു മത്സരം നടക്കാൻ പോകുന്നുണ്ട്. കട്ടക്ക് കട്ടക്ക് നിൽക്കാനാണ് മത്സരം.
ടൂയിൽ വിജയിച്ചിരിക്കുന്നത് നമ്മുടെ ഫവാസ് ആണ്. ആദ്യത്തെ സമനിലയിലാണ് ഇപ്പൊ നിൽക്കുന്നത് കേട്ടോ, തുല്യം തുല്യമായിട്ട് നിൽക്കുകയാണ്. അടുത്ത ടാസ്ക് ഇതാണ്, വാളൻപുളി ചോക്ലേറ്റ് കഴിക്കുന്നത് പോലെ കഴിക്കുക. ആഹാ, അത് തരി പോലെ നമ്മുടെ ഫേസിൽ പുളിയുണ്ടെന്നാണ് തോന്നരുത്, എക്സ്പ്രഷൻ കൊടുക്കരുത്. അപ്പൊ മത്സരം ഭയങ്കരമായിട്ട് നിൽക്കുകയാണ്. അത് ആദ്യത്തെ മത്സരത്തിൽ ഒരാൾ ജയിച്ചു, രണ്ടാമത്തെ മത്സരത്തിൽ ഇവിടെ ജയിച്ചു, ഇനി മൂന്നാമത്തെ മൊത്തം 5 ടാസ്ക്കാണുള്ളത്. വാളൻ പുളി ചോക്ലേറ്റ് കഴിക്കുന്ന പോലെ ആ എക്സ്പ്രഷൻ കൊടുത്ത് ആ ഫീലോട് കൂടിയാണ് ഇന്ന് കഴിക്കേണ്ടത്. ആരാണെന്ന് നമുക്ക് നോക്കാം. 1, 2, 3 സ്റ്റാർട്ട്. ഇതിൽ എനിക്ക് സംശയം വന്നത്, ഓരോരുത്തരും ചോക്ലേറ്റ് കഴിക്കുന്ന രീതി വ്യത്യാസമാണ്. ഇദ്ദേഹം കഴിക്കുന്ന ഭയങ്കരമായിട്ട്, ഇദ്ദേഹം കഴിക്കുന്നതിന് ചിലരും ഇങ്ങനെ, പക്ഷെ ഇദ്ദേഹം കഴിക്കുന്നത് കുറച്ചുകൂടെ ആ ചോക്ലേറ്റിന് അങ്ങോട്ട് നമുക്ക് ചോക്ലേറ്റ് ചോക്ലേറ്റ് ആണോ എന്ന് പോലും തോന്നിക്കുന്ന രീതിയിലായിരുന്നു അത് കഴിച്ചത്. ഇനിയിപ്പോ എന്ത് ചെയ്ത് ആർക്കും കൊടുക്കും? സായി തന്നെ ജയിക്കട്ടെ, കാരണം അദ്ദേഹം കഴിച്ച ഭയങ്കര നല്ല എന്തോ ചോക്ലേറ്റ് ആണെന്ന് തോന്നുന്നു. നോക്കാം, ഇടത് കൈ മാത്രം ഉപയോഗിച്ച് തന്നിരിക്കുന്ന ഷർട്ട് ധരിക്കുക. നമ്മൾ സാധാരണ വലത് കൈ കൊണ്ടാണ് ബട്ടൺസ് ഇടാൻ എളുപ്പം. അപ്പൊ ഈ ഇതെന്ന് വെച്ചാൽ ഈ ഇടത് കൈ കൊണ്ട് ഈ ബട്ടൺസ് ആരാണോ ഫാസ്റ്റ് ആയിട്ട് ഇടുന്നത്, റെഡി തുടങ്ങിക്കോ, പക്ഷെ നല്ല ചേർച്ച രണ്ടുപേർ. ഓക്കെ, ഇത് ഭയങ്കരമായിട്ട് ചേരുന്നുണ്ട്, അടുക്കാൻ പറ്റുമോ? കുഴപ്പമില്ല, കുഴപ്പമില്ല. ഓക്കെ, സ്റ്റാർട്ട്. ഭയങ്കര പാടാല്ലേ, നോക്കാം. ജയിച്ചു, ജയിച്ചു, ഇവിടെ ജയിച്ചു. ഇതിനെ എങ്ങനെയാണ് ഇരിക്കുന്നത് തോന്നുന്നു അല്ലേ? അല്ല, ഒരെണ്ണം മാറിപ്പോ. അയ്യോ, സാരില്ല, ഒന്നും പ്രശ്നമില്ല. അപ്പൊ ഇവിടെ എത്ര പോയിന്റ് കിട്ടി? 3 പോയിന്റ് കൂടി. സായി കിരൺ മുൻപിൽ നിൽക്കുകയാണ്. ഇവിടെ എത്ര പോയിന്റ്? ഒരു പോയിന്റ്. ഒന്നില്ലേ, എക്സ്പ്രഷൻ കണ്ടിട്ട്. സ്ലോ മോഷനിൽ കുളിക്കുക, ഏറ്റവും ഭംഗിയായിട്ട്. അതെ, നമുക്ക് നമ്മളിപ്പോ കുളിക്കുന്ന സാധാരണ ഇങ്ങനെ അല്ലേ നമ്മൾ കുളിക്കുമ്പോഴേ, ഇങ്ങനെ ഇങ്ങനെ അങ്ങനെ അങ്ങനെ എന്താണ് ചെയ്യുക? ഞാൻ മത്സരിക്കണ്ടല്ല. ആദ്യം ഡ്രസ് ഇങ്ങനെ ഊരുക, അതൊക്കെ നിങ്ങളുടെ നിങ്ങളുടെ ഇതുപോലെ നിങ്ങൾക്ക് എങ്ങനെ വേണേ കാണിക്കാം. ജയിച്ചു, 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 ജയിച്ചു. ഒത്തിരി സമയം എടുത്ത് കുളിക്കും, ചിലര് പാട്ട് കേട്ട് കുളിക്കും, ചിലര് വെള്ളം തൊടാൻ പേടിച്ച് കുളിക്കാറില്ല. നിങ്ങൾ ഏത് ടൈപ്പാണ്? ഞാൻ വലിയ വക്കല്ലാർജ് ഒറ്റ ഒഴിക്കൽ വെക്കും, ഒറ്റ ഒഴിക്കൽ തീർത്ത്. എന്തായാലും ഇത് കാണാൻ ഇച്ചിരി ഒരു എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. അപ്പൊ കൈ കൊടുത്തു, ജയിച്ചിരിക്കണം മൊത്തം.
ടാസ്ക് റൗണ്ടിൽ ജയിച്ചിരിക്കുകയാണ്, സായി ജയിച്ചിരിക്കുകയാണ്. അതിന്റെ ഇടയ്ക്ക് ഈ ടേബിൾ മറിച്ചിട്ടുണ്ട കാര്യം എന്തായിരുന്നു? എന്തെങ്കിലും ചെയ്യണ്ടേ? ഇതെന്താ വെറുതെ നിൽക്കുന്നെന്ന് വിചാരിക്കില്ലേ? നമ്മള് ഭാഗ്യജാതക ആൾക്കാരെ വിചാരിക്കില്ലേ ഇവരെ പറഞ്ഞു മോശമായിപ്പോയല്ലോ. ഫവാസ് ഒന്നും കൊണ്ടും വിഷമിക്കരുത്, രണ്ടു വർഷത്തിന് ശേഷം ഞാൻ വിളിക്കും ഉറപ്പായിട്ടും പരിപാടിയിൽ വരണം. അപ്പൊ ഇതിനേക്കാളും ഒരുപാട് ഒരുപാട് ലെവലിലേക്ക് നിൽക്കുമ്പോൾ വരികയല്ലെന്ന് മാത്രം പറയരുത്, ഒരിക്കലും പറയും. ഓക്കെ, റെഡി? അത് മാത്രം കേട്ടാ മതി, പലരും മറന്നു പോകുന്നു നമ്മളെയൊക്കെ. ഞാൻ ഒരിക്കലും മറക്കില്ല, ഒരിക്കലും മറക്കില്ല. അത് മതി. അപ്പൊ എന്താ പറയാ, ഇന്നത്തെ എപ്പിസോഡ് ഞാൻ വിചാരിച്ചതിനേക്കാളും എനിക്ക് ഇഷ്ടപ്പെട്ടു. ഓരോരുത്തരെയും ഓരോരുത്തരെയും ഓരോ എപ്പിസോഡുകളായിട്ട് ഓരോ സുഹൃത്ത് ബന്ധങ്ങൾക്ക് ലഭിക്കുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം. അതിലുപരി അവരെ നിങ്ങൾക്ക് മുമ്പിൽ പ്രസന്റ് ചെയ്യാനും അവരുടെ വിശേഷങ്ങളും അവരുടെ കുസൃതികളും അവരുടെ ചിരി സന്തോഷങ്ങളെല്ലാം ഇവിടെ വരുമ്പോൾ പലരും പറഞ്ഞിട്ടുണ്ട്, നമ്മൾ ഒരു എന്താ പറയുക, ഫ്രീ ആവാറുണ്ട്, അല്ലെങ്കിൽ ഞങ്ങൾ പ്രതീക്ഷിച്ചേക്കാളും ഞങ്ങൾക്ക് ഫ്രീ ആയിട്ട് ചെയ്യാൻ പറ്റി എന്ന് പറയുന്നത്. എന്നെ സംബന്ധിച്ച് ഫസ്റ്റ് പറയുകയാണെങ്കിൽ എനിക്ക് വളരെ സന്തോഷം. ഒരു ഞാൻ പറഞ്ഞില്ലേ, റീമിനെ കാണണം എന്നുള്ള ഭയങ്കര ആഗ്രഹമായിരുന്നു. അത് ഇങ്ങനെ ഒരു വേദിയിൽ വന്ന് ഇങ്ങനെ പരിപാടിയിൽ പങ്കെടുക്കാനും പ്രത്യേകിച്ച് റിമയെ കാണാൻ പറ്റിയാലും റിമിയെ കാണാൻ പറ്റി എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. എനിക്കും മഴവിൽ മനോയോട് നന്ദി പറയുന്നു. ഭാഗ്യജാതകം സീരിയലിൽ വന്നതുകൊണ്ടാണ് ഇവിടെ നിൽക്കാൻ പറ്റിയത്. സീരിയലിൽ എല്ലാവരോടും നന്ദി പറയുന്നു, ദൈവത്തിനോട് നന്ദി പറയുന്നു. ഓക്കെ, താങ്ക് യു സായി. സോ ഞാൻ ഫസ്റ്റ് ഇവിടെ പറഞ്ഞു ബിഫോർ പ്രൊഡ്യൂസർക്ക് മെസ്സേജ് അയച്ചു, അയ്യോ ഇത്ര പെട്ടു പെട്ടെന്ന് മലയാളം പറയുന്ന ഷോയിൽ ഞാൻ പ്രോബ്ലം ആവും അങ്ങനെ പറഞ്ഞു. പക്ഷേ ഷീ സെഡ് ദാറ്റ് ഇറ്റ്സ് ഓക്കെ. ഇതിന് മുമ്പും ആർട്ടിസ്റ്റ് മലയാളം അറിയാതെ ആർട്ടിസ്റ്റ് ഒന്ന് രണ്ട് പേര് വന്നിട്ടുണ്ട്, സോ ടെൻഷൻ ഇല്ല. വൈശാലിയുടെ നമ്മുടെ ഹീറോയാണ് വന്നത്, പുള്ളിക്ക് ഇത്രയും പോലും അറിയില്ല, ഒട്ടും മലയാളം അറിയില്ല. പക്ഷേ നമുക്ക് ചില സമയത്ത് ഭാഷ വേണ്ടെന്നേ, നമ്മളൊക്കെ മനുഷ്യരല്ലേ, നമുക്ക് ആക്ഷനിലൂടെ കാണിക്കാം, അതൊക്കെ നമുക്ക് മനസ്സിലാക്കി കൊടുക്കാം, അറിയാവുന്ന ഭാഷ വെച്ച് നമുക്ക് കൈകാര്യം ചെയ്യാം. പക്ഷേ അതല്ലാതെ ഐ ആം ആക്ച്വലി എ ഫാൻ ഓഫ് യു, ബിക്കോസ് നിങ്ങളുടെ വോയിസ് റേഞ്ച്, നിങ്ങളുടെ സിംഗിങ് സ്റ്റൈൽ എനിക്ക് റിയലി ലൈക്ക് സോ മച്ച്. എനിക്കും നിങ്ങളെ രണ്ടുപേരെയും ഭയങ്കര ഇഷ്ടമാണ്. ഒന്നും ഒന്നും